കോൺഗ്രസിന്റെ സമരാഗ്നി വേദിയിലെ ദേശീയ ഗാന വിവാദത്തിൽ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. നാക്കുപിഴ വലിയ വാർത്തയാക്കേണ്ട എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വിശദീകരണം. പരിഹാസവുമായി CPIM രംഗത്തെത്തി. പാലോട് രവിക്കെതിരെ BJP പോലീസിൽ പരാതി നൽകി. जनगण जय हे भारत भाग्य विधाता. ഇന്നലെ തിരുവനന്തപുരത്ത് സമരാഗ്നിയുടെ സമാപന വേദിയിലായിരുന്നു DCC അധ്യക്ഷൻ പാലോട് രവിക്ക് അമളി പിണഞ്ഞത്. പിന്നാലെ സമൂഹമാധ്യമങ്ങളിൽ ഉൾപ്പെടെ പരിഹാസ പെരുമഴ. യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂർ ഫേസ്ബുക്കിലൂടെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. സ്റ്റേജും മൈക്കും പൊതുജനം വലിയ സംഭവമാക്കുന്നില്ലെന്ന തിരിച്ചറിവ് നേതാക്കൾക്ക് വേണമെന്നായിരുന്നു വിമർശനം. ജനഗണമന മര്യാദയ്ക്ക് പാടാൻ അറിയാത്തവരായി UDFകാർ മാറിയെന്ന് CPIM നേതാവ് AK ബാലൻ പരിഹസിച്ചു. ജനഗണമന പോലും പാടാൻ അറിയില്ലല്ലോ. അവസാനം സമാപനത്തിന് ജനഗണമംഗളദായക പറഞ്ഞു കേട്ടില്ലേ? പിന്നെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഏത് ഭാഷയിൽ അഭിസംബോധന ചെയ്യുന്നത്? ഇതുപോലെ മാതൃകാ സഹോദരന്മാരെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ലോകത്തിൽ? വെച്ചിട്ടല്ലേ അഭിസംബോധന. ബാക്കിയുള്ള കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. സമരാഗ്നി പത്തനംതിട്ടയിലെത്തിയപ്പോൾ പ്രസിഡന്റിന്റെ പേരും തിരുവനന്തപുരത്തെത്തിയപ്പോൾ ദേശീയഗാനവും മാറിയെന്ന് AM ആരിഫ് MPയുടെ പരിഹാസം. ആലപ്പുഴ എത്തിയപ്പോൾ സമരാഗ്നി ജാഥയുടെ പേര് മാറി. പേര് പറയാൻ കൊള്ളാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. വേറെ പേരൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത് ഞാൻ കേട്ടത്. അപ്പോൾ പേര് മാറി. പത്തനംതിട്ടയിലപ്പോൾ പ്രസിഡന്റും മാറി. തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ദേശീയഗാനവും പോയി. ഇങ്ങനെ ഒരു ജാഥ നമ്മുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ട്. എത്രയോ വലിയ വാർത്തകളുള്ളപ്പോൾ നാക്കുപിഴ വലിയ കാര്യമാക്കേണ്ട എന്ന ഒറ്റവരി ന്യായീകരണത്തിൽ പ്രതിപക്ഷ നേതാവ് വിഷയം അവസാനിപ്പിച്ചു. മനഃപൂർവ്വമായ പിഴവല്ലെന്ന് ദേശീയഗാനം തെറ്റിയെന്ന് കണ്ട ഉടൻ പാലോട് രവിയെ പിടിച്ചുമാറ്റിയ T സിദ്ദീഖും ന്യായീകരിച്ചു. മനഃപൂർവ്വമായിട്ടുള്ള പിഴവല്ല, അത് അവിടെ തന്നെ തിരുത്തപ്പെട്ടു. BJPക്ക് ഇത് രാഷ്ട്രീയമായിരിക്കും. ഞങ്ങൾക്കത് തെറ്റുകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്തിയും മുന്നോട്ട് പോകാനുള്ളതായിരിക്കുന്ന ദേശീയബോധമാണ് ഞങ്ങളെ നയിക്കുന്നത്. അവരെ നയിക്കുന്നത് ദേശീയബോധമല്ല, അവരെ നയിക്കുന്നത് രാഷ്ട്രീയ ബോധമാണ്. അതിനിടെ ദേശീയഗാനത്തെ അപമാനിച്ചുവെന്ന് കാണിച്ച് BJP പാലോട് രവിക്കെതിരെ പോലീസിൽ പരാതി നൽകി. 24 തിരുവനന്തപുരം.